ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എൻവിറോൺമെൻറ്റൽ സ്റ്റഡീസ്. ഈ വീഡിയോ കണ്ട് ഈ ഒരു ടോപ്പിക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ദാറ്റ്സ് ഇറ്റ്. നമുക്ക് നോക്കാം. എൻവിറോൺമെൻറ്റൽ സ്റ്റഡീസ് എന്ന് വെച്ചാൽ നമ്മളെ സറൗണ്ടിങ്സിലുള്ള നാച്ചുറൽ വേൾഡ് എങ്ങനെയാണ് ഹ്യൂമൻ ലൈഫിലേക്ക് ഇമ്പാക്റ്റ് ചെയ്യുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള പഠനമാണ് എൻവിറോൺമെൻറ്റൽ സ്റ്റഡീസ്. സോ നമ്മൾക്കറിയാം, ഈ ഒരു എക്കോസിസ്റ്റം, ഒരു ഡൈവേഴ്സ് ആയിട്ടുള്ള എക്കോസിസ്റ്റമാണ് നമ്മൾ നേച്ചറാണ് നമുക്ക് റിസോഴ്സസ് പ്രൊവൈഡ് ചെയ്യുന്നത് ഫോർ ദ സർവൈവൽ. ബട്ട് ഹ്യൂമൻ ബീങ്സ് ആയ നമ്മൾ എൻവിറോൺമെൻറ്റിനെ ശരിക്കും ശ്രദ്ധിക്കാറില്ല. നമ്മൾ നേച്ചറിനെ എക്സ്പ്ലോയിറ്റ് ചെയ്യുകയാണെന്നാണ് ഇതിൽ പറയുന്നുള്ളത്. നാച്ചുറൽ റിസോഴ്സസ് എന്ന് പറയുന്നത് വളരെ ലിമിറ്റഡ് ആണ്. And also the things that support our lives are available from nature. For example, എന്താണ് വാട്ടർ, മിനറൽസ്, ഫുഡ് എക്സെട്ര. ഇതൊക്കെ നമുക്ക് കിട്ടുന്നത് ഫോറസ്റ്റിൽ നിന്നും ഓഷ്യനിൽ നിന്നും അവിടെയൊക്കെയാണ്. ഇതൊന്നും ഇല്ലാത്തൊരു ലൈഫ് ഇമ്പോസിബിൾ ആണ്. സോ എല്ലാ ടൈപ്പ് ഓഫ് നാച്ചുറൽ റിസോഴ്സസും നമ്മൾ ഹ്യൂമൻ ബീങ്സിന് ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ ഹ്യൂമൻ ബീങ്സ് എന്താണ് വിചാരിക്കുക, നമ്മൾ സുപ്പീരിയർ ആണ് എന്നുള്ള ആ ഒരു രീതിയിൽ നേച്ചറിനെയും റിസോഴ്സസിനെയും നമ്മൾ എക്സ്പ്ലോയിറ്റ് ചെയ്യാറുണ്ട്. The environment is considered as mother nature. ഓക്കെ, എൻവിറോൺമെൻറ്റ് നമ്മൾ എന്തായിട്ടാണ് കൺസിഡർ ചെയ്യേണ്ടത്? ഒരു മദർ നേച്ചർ ആയിട്ടാണ് നമ്മൾ കൺസിഡർ ചെയ്യേണ്ടത്. പക്ഷേ ഇൻ ദ പാസ്റ്റ് 200 years ഹ്യൂമൻ ബീങ്സ് വളരാൻ തുടങ്ങി, ചിന്തിക്കാൻ തുടങ്ങി, ടെക്നോളജീസ് വന്നു. അതുകൊണ്ട് തന്നെ കുറേ തരത്തിലുള്ള മാറ്റങ്ങളും ഇതിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ദേ സ്റ്റാർട്ടഡ് പ്രൊഡ്യൂസിങ് മോർ ഫുഡ് ഐറ്റംസ് യൂസിങ് ഫെർട്ടിലൈസേഴ്സ് കൊണ്ടും പെസ്റ്റിസൈഡ്സും കൊണ്ടൊക്കെ കൂടുതലായിട്ടുള്ള ഫുഡ് പ്രൊഡക്ഷന് നടത്താൻ തുടങ്ങി. ഇതൊക്കെ നടത്തുന്നുള്ളത് കൊണ്ട് എക്കണോമിക് ആയിട്ടുള്ള ഗ്രോത്ത് ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഇത് എൻവിറോൺമെൻറ്റിന് ഒരു ഡിഗ്രഡേഷൻ ആയിട്ടാണ് പറയുന്നുള്ളത്. ദെൻ ഇതിൽ പറയുന്നുള്ളത് പ്രസൻറ്റ് സെഞ്ച്വറിയിലും റിന്യൂവബിൾ റിസോഴ്സും അതുപോലെ തന്നെ നോൺ റിന്യൂവബിൾ റിസോഴ്സസിൻ്റെ മിസ്യൂസ് കാരണം കൊണ്ട് എൻവിറോൺമെൻറ്റിന് കുറേ തരം പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ട്. റിന്യൂവബിൾ റിസോഴ്സിൻ്റെ എക്സാമ്പിൾ എന്താണ്? ടിമ്പർ, വാട്ടർ എക്സെട്ര. നോൺ റിന്യൂവബിൾ റിസോഴ്സസിൻ്റെ എക്സാമ്പിളാണ് മിനറൽസ്, ഓയിൽ, ഫോസിൽ ഫ്യൂവൽസ് എക്സെട്ര. സോ ഈ ഒരു നോൺ റിന്യൂവബിൾ ആയിട്ടുള്ള റിസോഴ്സൊക്കെ നമ്മളത് കൺസേർവ് ചെയ്തിട്ട് വെക്കേണ്ടതാണ്. ബിക്കോസ് ഇറ്റ് ഈസ് വെരി എസെൻഷ്യൽ ടു കൺസേർവ് ദം ഫോർ ദ ഫ്യൂച്ചർ ജനറേഷൻ. ഇനിയാണ് നമ്മൾ ഫ്യൂച്ചർ ജനറേഷന് വേണ്ടി കൺസേർവ് ചെയ്യുക ബൈ ത്രൂ ദ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ്. ഓരോ ആൾക്കാരും ഇതിൻ്റെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കണമെന്നാണ് പറയുന്നുള്ളത് ടു പ്രൊട്ടക്റ്റ് ദ എൻവിറോൺമെൻറ്റ്. ദെൻ ഈ ഒരു മാനുഫാക്ചറിങ് സെൻറ്റേഴ്സിലെ ഇൻഡസ്ട്രീസിലെ വേസ്റ്റ് പ്രൊഡക്ട്സൊക്കെ വാട്ടറിനും അതുപോലെ തന്നെ നമ്മളെ എയർ പൊല്യൂഷൻ, വാട്ടർ പൊല്യൂഷൻ, നമ്മളുടെ അറ്റ്മോസ്ഫിയറിന് വളരെയധികം ഹാംഫുൾ ആയിട്ടുള്ള എഫക്ട്സ് ആണ് കൊടുക്കുന്നുള്ളത്. സോ ഈ ഒരു വേസ്റ്റൊക്കെ എൻവിറോൺമെൻറ്റിലേക്ക് അക്യുമുലേറ്റഡ് ചെയ്യുന്ന സമയത്ത് വെറൈറ്റി ഓഫ് ഡിസീസസ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. സോ ഇതൊക്കെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വി ഹാവ് ടു പ്രിസേർവ് ആൻഡ് കൺസേർവ് അവർ എൻവിറോൺമെൻറ്റ്. സോ ഈ സംഭവമൊക്കെ നമ്മളതായ റെസ്പോൺസിബിലിറ്റി ആയിട്ട് നമ്മൾ ഏറ്റെടുക്കണം എന്നുള്ള ആ ഒരു മെസ്സേജാണ് ഈ ഒരു ചാപ്റ്ററായ എൻവിറോൺമെൻറ്റൽ സ്റ്റഡീസിൽ പറയുന്നുള്ളത്. നമ്മൾക്കിനി ഇതിൻ്റെ 1 മാർക്ക് ക്വസ്റ്റ്യൻസ് ആൻഡ് ആൻസേഴ്സ് ഡിസ്കസ് ചെയ്യാം. ഫസ്റ്റ് വൺ, ഡിഫൈൻ എൻവിറോൺമെൻറ്റ്. എൻവിറോൺമെൻറ്റ് എന്താണ്? എൻവിറോൺമെൻറ്റ് ക്യാൻ ബി ഡിഫൈൻഡ് ആസ് ദ സറൗണ്ടിങ്സ് ഓർ കണ്ടീഷൻസ് ഇൻ വിച്ച് പ്ലാന്റ്സ് ആൻഡ് അനിമൽസ് ലിവ്. സെക്കൻഡ് വൺ, വാട്ട് ആർ എൻവിറോൺമെൻറ്റൽ സ്റ്റഡീസ്? എൻവിറോൺമെൻറ്റൽ സ്റ്റഡീസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇറ്റ് ഈസ് എ മൾട്ടി ഡിസിപ്ലിനറി അപ്രോച്ച് ദാറ്റ് ട്രൈസ് ടു അപ്രീഷിയേറ്റ് ദ ഇൻറ്റഗ്രിറ്റി ഓഫ് അവർ നാച്ചുറൽ വേൾഡ് ആൻഡ് ഹ്യൂമൻ ഇമ്പാക്ട്സ് ഓൺ ഇറ്റ്. Third one, how do we traditionally refer to our environment? Why? Answer, traditionally environment എന്ന് പറയുന്നത് എന്താണ്? Environment is referred to as mother nature because environment protects all living creatures as her children. Next one, what changes have happened in our world in the last 200 years? Answer, technological developments. Okay, technological developments have taken over in the last 200 years as an answer to the question of producing more resources. Fifth one, what are natural sources? Answer, natural sources are the products from our environment like water, air, minerals, etc. that helps all life forms to survive on the earth. Sixth one, define non-renewable resources. Answer, non-renewable resources are those that cannot be regenerated once they got exhausted. തീർന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ,
Next one, seventh one, give examples of renewable and non-renewable resources. Renewable resource in example ആണ് timber, water. Non-renewable examples ആണ് minerals, oil, fossil fuels, etc. Eighth one, what is sustainable development? Sustainable development refers to the prevention and wise use of resources. എങ്ങനെയാണ് നമ്മൾ ആ ഒരു റിസോഴ്സിനെ ഫെയർ ആയിട്ട് യൂസ് ചെയ്യുക എന്നുള്ള ആ ഒരു സംഭവത്തിനാണ് സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് എന്നുള്ള ടേമിൽ പറയുന്നുള്ളത്. ഓക്കെ. നയൻത്ത് വൺ, വാട്ട് ആർ ദ കോമ്പോണൻസ് ഓഫ് എൻവിറോൺമെൻറ്റൽ സ്റ്റഡീസ്? എൻവിറോൺമെൻറ്റൽ സ്റ്റഡീസിൻ്റെ കോമ്പോണൻസ് എന്തൊക്കെയാണ്? ആൻസർ, ദ components of environmental studies include biology, geology, chemistry, physics, sociology, health, anthropology, economics, etc. 10th one, give an example of overuse of natural resources. Answer, deforestation is an example of overuse of natural resources. പാരാഗ്രാഫ് ക്വസ്റ്റ്യൻസ് ആണ് നോക്കാൻ പോകുന്നത്. ഇതിലെ കുറച്ച് ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് മാത്രമാണ് ഡിസ്കസ് ചെയ്യുന്നുള്ളത്. നമുക്ക് നോക്കാം. ക്വസ്റ്റ്യൻ, വൈ ഈസ് ദ എൻവിറോൺമെൻറ്റൽ സ്റ്റഡീസ് ദ നീഡ് ഓഫ് ദ ഹവർ? ആൻസർ, എൻവിറോൺമെൻറ്റൽ സ്റ്റഡീസ് എന്ന് പറയുന്നത് ഒരു മൾട്ടി ഡിസിപ്ലിനറി ആയിട്ടുള്ള അപ്രോച്ചാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ഹ്യൂമൻസിന് ആ ഒരു നേച്ചറിൻ്റെ വാല്യൂ മനസ്സിലാവാൻ വേണ്ടിയിട്ടും റിസോഴ്സസിന് സസ്റ്റൈനബിൾ ആയിട്ട് ഫെയർ ആയിട്ട് യൂസ് ചെയ്യാനും വേണ്ടിയിട്ടാണ് ഈ ഒരു എൻവിറോൺമെൻറ്റൽ സ്റ്റഡീസിൻ്റെ കോസ് എന്ന് പറയുന്നത്. ആൻഡ് ഓൾസോ എൻവിറോൺമെൻറ്റൽ സ്റ്റഡീസ് ഈസ് വെരി മച്ച് നീഡഡ് ബിക്കോസ് എന്തുകൊണ്ടാണ്? റിസോഴ്സസ് ആർ വെരി ലിമിറ്റഡ്. അതുകൊണ്ട് തന്നെ റിസോഴ്സസ് ലിമിറ്റഡ് ആയിട്ടുള്ള സംഭവമാണ്. പക്ഷേ ഹ്യൂമൻ ബീയിങ്സ് വളരെ ഗ്രീഡിയും വയലൻറ്റും ആണ്. അതുകൊണ്ട് തന്നെ റിസോഴ്സസിനെ അവർ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നുണ്ട്. പ്ലാസ്റ്റിക്സ് യൂസ് ചെയ്യുന്നുണ്ട്. പ്ലാസ്റ്റിക്സ് ഒക്കെ നോൺ ഡീഗ്രേഡബിൾ ആയിട്ടുള്ള തിങ് ആണ്. പിന്നെന്താണ് ഡിസ്കസ് ചെയ്യുന്നുള്ളത്? എമൗണ്ട് ഓഫ് വേസ്റ്റ് ഈസ് ഇൻക്രീസിങ്. വേസ്റ്റ് ഇൻക്രീസ് ആകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നേച്ചറിന് അത് താങ്ങാൻ പറ്റുന്നില്ല. ദ നേച്ചർ റിസോഴ്സസ് കനോട്ട് മാനേജ് ഇറ്റ്. പ്രിസർവേഷൻ ഓഫ് എൻവിറോൺമെൻറ്റ് ഈസ് നോ മോർ എ ചോയ്സ്. അതൊരു ചോയ്സ് ആയിട്ടല്ല, നമ്മൾ റെസ്പോൺസിബിളി ആയിട്ട് നമ്മൾ എടുക്കണം എന്നുള്ളതാണ് ആ ഒരു ഇതിൻ്റെ ആൻസർ ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്നുള്ളത്. ഓക്കെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വാട്ട് ഈസ് ദ റോൾ ഓഫ് പ്ലാസ്റ്റിക് ഇൻ അവർ സൊസൈറ്റി? ആൻസർ, പ്ലാസ്റ്റിക് എന്തിനാണ് കൊണ്ടുവന്നിട്ടുള്ളത്? നമ്മൾ ഹ്യൂമൻ ബീയിങ്സിന് കൺവീനിയൻസിനായിട്ടാണ് പ്ലാസ്റ്റിക് കൊണ്ടുവന്നിട്ടുള്ളത്. അത് സിസ്റ്റമിൽ അതിന് അഡ്വേഴ്സ് ആയിട്ടുള്ള എഫക്ട്സ് വരുന്നുണ്ട്. റാപ്പിഡ് ഇൻക്രീസ് ഓഫ് പ്ലാസ്റ്റിക് അത് ഡിസ്പോസൽ ചെയ്യുന്നതിന് തടയുന്നുണ്ട്. ഓക്കെ. പ്ലാസ്റ്റിക് എങ്ങനത്തൊക്കെ ഫോംസിലാണ് വരുന്നുള്ളത്? പ്ലേറ്റ്സ്, കവേഴ്സ്, ബാഗ്സ്, എക്സെട്ര. ഇതിനൊന്നും നമുക്ക് ഡിസ്കാർഡ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ. ഇതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വി ക്യാൻ ബി റീസൈക്കിൾഡ് ഓർ പ്രോപ്പർലി ട്രീറ്റഡ്. ഫോർച്യുനേറ്റ്ലി കുറേ ആൾക്കാർ ഇതിൻ്റെ ഒരു പ്രോസസ്സിനോട് അവെയർ ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു പ്ലാസ്റ്റിക് ഇങ്ങനെ വലിച്ചെറിയുന്നത് കൊണ്ട് തന്നെ ഇതൊക്കെ എയറിനും വാട്ടറിനും സോയിലിനൊക്കെ ഒരു പൊല്യൂഷന് കൊണ്ടുവരുന്നുണ്ട്. ആൻഡ് പ്ലാസ്റ്റിക് എന്ന് പറയുന്നത് ഇൻ ജനറൽ ക്യാൻ ലീഡ് ടു മെനി ഡിസീസസ് ആസ് വെൽ. സോ ദാറ്റ്സ് ഓൾ അബൌട്ട് ദിസ് ചാപ്റ്റർ എൻവിറോൺമെൻറ്റൽ സ്റ്റഡീസ്. ഈ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.